ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉത്കണ്ഠ, ആകുലതകൾ, പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഈ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറി കിട്ടിയിരുന്നെങ്കിൽ, എനിക്കൊന്ന് ആശ്വാസമാകുമായിരുന്നെങ്കിൽ, അല്ലെ വേറെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, പണ്ട് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ ഇങ്ങനെ വിഷമങ്ങൾ വരുന്നത്, വല്ലാണ്ട് ഉത്കണ്ഠകൾ വരുന്നത്, പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അത് അന്നത്തെ കാലം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ പലരും അങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു എനർജിയാണ്. ഇപ്പം നെഗറ്റീവ് എനർജിയുണ്ട്, പോസിറ്റീവ് എനർജിയുണ്ട്. നമ്മുടെ മനസ്സിൽ അപ്പോൾ തോന്നുന്നത് ഒരു എനർജി, അതൊരു എനർജിയാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അതും ഒരു എനർജിയാണ് കാണുക. എനർജി ക്യാൻ നൈദർ ബി ഡിസ്ട്രോയിഡ് നെവർ ക്രിയേറ്റഡ്, നെവർ ക്രിയേറ്റഡ് നൈദർ ഡിസ്ട്രോയിഡ്. ഒരിക്കലും നശിപ്പിക്കാനും വേറൊന്നും പുതിയ ഉണ്ടാക്കാനും കഴിയില്ല. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ ലോകം ഇങ്ങനെ സഞ്ചരിക്കുന്നതോടുകൂടി എനർജികൾ പലതും വരുന്നു പോകുന്നു. എല്ലാം ഒരു എനർജിയാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഈ ചിന്തകൾ അതും ഒരു എനർജിയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് നല്ലതിന്, സംഭവിച്ചിരിക്കുന്നത് നല്ലതിന്, എല്ലാത്തിനും നല്ലത്. അങ്ങനെ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. എല്ലാം നല്ലതിനു വേണ്ടിയാണ്. ഈ എനർജി നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ആ എനർജി ഇവിടെ നിലനിൽക്കുന്നില്ല, നമുക്കത് മാറിപ്പോകുക എന്ന് കരുതുക. അത് പണ്ടില്ലായിരുന്നു, ഇപ്പോൾ ഉണ്ട്, ഇനി നാളൊരു സമയത്ത് അത് ഉണ്ടാവില്ല. ആ എനർജി പോയിട്ട് വേറൊരു പോസിറ്റീവ് എനർജി വരും. പണ്ട് കാലത്ത് ഈ എനർജി എൻ്റെ കയ്യിൽ നല്ലൊരു ഒരു എനർജി ആയിരുന്നു. കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ പിടിച്ചു നിൽക്കും, ഞാൻ വിട്ടു കൊടുക്കില്ല. ഈ എനർജി എൻ്റെ കയ്യിൽ നിന്ന് മാറും, വേറൊരു എനർജി, പോസിറ്റീവ് എനർജി എൻ്റെ കയ്യിലേക്ക് വരുമെന്ന് മാത്രം ചിന്തിക്കുക. ഈ ഒരു സമയം ഇത് താൽക്കാലികമാണ്, ഇതും കടന്നു പോകും, ഈ നേരവും കടന്നു പോകും എന്ന് ചിന്തിക്കുക. ഈ സമയവും കടന്നു പോകും. ഇപ്പോൾ എന്തൊക്കെ വിഷമങ്ങൾ, ആകുലതകൾ, കഷ്ടപ്പാടുകൾ നമുക്കുണ്ടെങ്കിലും അതെല്ലാം കടന്നു പോയിട്ട് നല്ലൊരു സമയം നമുക്ക് വരും എന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിക്കുക. എന്നാലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇനി നിങ്ങളുടെ മനസ്സ്, നിങ്ങൾക്കൊരു മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ മനസ്സ് വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എന്ത് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നില്ല, അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുക, മെഴുകുതിരിയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. മെഴുകുതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ട്, ആ ഒരു തീജ്വാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ട്, അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കുറേ നേരം. കുറച്ച് മനസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയാണെങ്കിലും കുഴപ്പമില്ല. മെഡിറ്റേഷൻ ചെയ്യാത്തൊരവസ്ഥയിൽ, ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കുറച്ചൊരു ആശ്വാസം വേണമെങ്കിൽ, അമിത ചിന്തകൾ വല്ലാണ്ട് വരുന്നുണ്ട്, കുറച്ചൊരു ആശ്വാസം വേണമെങ്കിൽ ഈ രീതി ചെയ്ത് നോക്കുക. ഒരു മെഴുകുതിരി കത്തിച്ച് നോക്കുക, അതിലേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുക. ലൈറ്റ് ഓഫ് ആക്കൊന്നും വേണ്ട. ലൈറ്റ് ഓഫ് ആക്കിയാൽ കണ്ണിന് ചിലപ്പോൾ അത് മെഴുകുതിരിയിൽ നോക്കും, കണ്ണിൽ കുറച്ച് ഇറിറ്റേഷൻ വരും. ലൈറ്റ് ഓഫ് ആക്കണ്ട, ലൈറ്റ് ഓഫ് ആക്കാതെ മെഴുകുതിരി കത്തിച്ച് വെച്ച് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കുറച്ച് സമയം. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളുടെ മനസ്സ് കൂളാകും, ശാന്തമാകും. ഇപ്പോഴത്തെ അവസ്ഥ മോശമാണെന്ന് കരുതി നമ്മൾ ഫ്യൂച്ചറിനെ ഒരിക്കലും നമ്മളിപ്പോൾ തന്നെ ഡിഫൈൻ ചെയ്യരുത്. ഇപ്പോൾ എനിക്ക് മോശമാണ്, ഫ്യൂച്ചർ മോശമാവും, അതിങ്ങനെ ചിന്തിക്കുകയാണ്. ഭാവിയിലേക്കുള്ള ഉത്കണ്ഠയാണ്. ഫ്യൂച്ചർ എന്താവും, ഫ്യൂച്ചർ എന്താവും, ഇപ്പോൾ മോശമാണ്, നാളത്തെ അവസ്ഥ എന്താവും, നാളത്തെ അവസ്ഥ നാളെയാണ്, നാളെ എന്തായാലും മാറ്റം വരും, പോസിറ്റീവായിട്ടുള്ള മാറ്റം വരും. എല്ലാവർക്കും മാറ്റം വന്നിട്ടുണ്ട്, എനിക്കും മാറ്റം വന്നിട്ടുണ്ട്. ഈ പറയുന്ന ഞാനും കുറേ നാളെ അങ്ങനെ ചിന്തിച്ചാണ്, നാളെ ഞാൻ എങ്ങനെയാവും, പക്ഷെ എനിക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്കും മാറ്റം വരും. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും, ആർക്കെല്ലാം മനസ്സിൽ വിഷമമുണ്ട്, നാളത്തെ ഫ്യൂച്ചർ എന്താകും എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റം നിങ്ങളിലേക്ക് വരും. 100% സത്യമാണ്. ഓരോ മനുഷ്യരും വന്നിട്ടുണ്ട്. ഒരു നെഗറ്റിവിറ്റി നിൽക്കുക, എപ്പോഴും അതേ നെഗറ്റിവിറ്റി നമ്മുടെ ശരീരത്തിലും മനസ്സിലും നമ്മുടെ ചുറ്റുപാടുകളും ഉണ്ടാകണമെന്നില്ല. നാളെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റം വരും. നല്ല ജോലി കിട്ടും, നിങ്ങളുടെ അസുഖങ്ങൾ മാറും, നിങ്ങൾക്ക് പുതിയ വീട് വെക്കാൻ കഴിയും. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കും. എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ജീവിക്കുക. നമ്മൾ പോസിറ്റിവിറ്റി നിറയ്ക്കുക, നമ്മളുടെ ചുറ്റുപാടും പോസിറ്റിവിറ്റി നിറയ്ക്കുക. സ്റ്റേ സേഫ്. താങ്ക് യു.